അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മത്തി നല്ല അടിപൊളി ടേസ്റ്റിൽ റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല കിടുക്കാച്ചി മത്തി കിട്ടിയിട്ടുണ്ട്. കുറേ നാളായി ഇത്രയും നല്ല മത്തി കിട്ടിയിട്ട് കേട്ടോ, അടിപൊളി. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഇന്ന് റോസ്റ്റ് ചെയ്താൽ കൊള്ളാവുന്നുണ്ട്. റോസ്റ്റ് ചെയ്യുക, എല്ലാം നല്ല വലിയ വലിപ്പമുള്ള നല്ല അടിപൊളി നാടൻ മത്തിയാണ്, നമ്മുടെ കടപ്പുറത്തെ മത്തിയാണ് കേട്ടോ. മത്തി റോസ്റ്റ് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ അതാ ഇല്ല, കിടില മത്തി ഉണ്ട, പിടയ്ക്കുന്ന മത്തി. അപ്പൊ നമ്മുടെ മത്തിയൊക്കെ അതാ വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പും കല്ലുപ്പും പിന്നെ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തേച്ച് കഴുകി എടുത്തതാണ്. എൻ്റെ വല്യമ്മ വെട്ടുന്നത് പോലെയാണ് ഞാൻ മീൻ വെട്ടുന്നത്. ഞങ്ങളുടെ തൊട്ടപ്പുറത്തൊരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചി എപ്പോഴും പറയും, വല്യമ്മ വെട്ടുന്നത് പോലെ സജി മീൻ വെട്ടിയാൽ മീൻ ഉടക്കത്തില്ല. അപ്പോൾ അതാണ്ട് ഞാനതെല്ലാം ഒന്ന് വരഞ്ഞ് നമ്മളിത് വറുക്കാനുള്ള മസാല പുരട്ടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് പൊരിച്ചെടുത്തിട്ടാണ് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, അതേപോലെ അര സ്പൂണ് പെരിഞ്ജീരക പൊടിയാണത് കേട്ടോ. പെരിഞ്ജീരകവും കുരുമുളകും മഞ്ഞൾപ്പൊടിയാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തത്. ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയും മത്തി ഉണ്ടല്ലോ, അപ്പോൾ അതിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം കായപ്പൊടിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. നമ്മളിപ്പോൾ മീൻ വറുക്കുന്നതിന് ഒരൽപ്പം കായപ്പൊടി കൂടി ചേർത്താൽ സൂപ്പറാണ്. അപ്പോൾ ഇനി ഒരു മുറി നാരങ്ങാ നീര് കൂടി അതിലേക്ക് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി, നാരങ്ങാ നീരില്ലെങ്കിൽ ഒരു സ്പൂണ് വിനാഗിരി കൂടി ഒഴിച്ചാൽ മതി. അപ്പോൾ ഇനി അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മീനിനെ മസാല പുരട്ടുന്ന പോലെ അത് അങ്ങനെ പുരട്ടി എടുക്കാനാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ മീൻ അരപ്പ് പുരട്ടാനായിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് ഫിഷ് മസാലയാണ്. ഫിഷ് മസാല ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പലരും എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ചെയ്ത് ശീലിച്ചു പോയി അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ ഓരോന്നായിട്ട് എടുത്തിട്ട് അതിൻ്റെ ആ വരകളിലെല്ലാം നന്നായിട്ട് മസാല പുരട്ടണം. ഞാൻ സാധാരണ രണ്ട് ഒരു കൈയിലേക്ക് എടുത്തിട്ട് മറുകൈ കൊണ്ടാണ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നത്. ഓരോ വരകളിലേക്ക് നന്നായിട്ട് മീൻ നമ്മൾ അരപ്പ് പുരട്ടുന്ന സമയത്ത് നല്ലതുപോലെ മസാല അകത്ത് പുരട്ടി വേണം പൊരിച്ചെടുക്കാൻ. ഇതെന്നല്ല, നമ്മൾ ഏത് മീനായാലും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഒരു കയ്യിൽ എൻ്റെ ഫോൺ ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഒരു കൈ വെച്ചിട്ട് അതിൽ വെച്ചിട്ട് ചെയ്യുകയാണ്. നമുക്ക് മസാല എല്ലാം അതിലേക്ക്, അപ്പോൾ പുളിയും ഉപ്പും എല്ലാം നല്ല പാകത്തിനാണ് കേട്ടോ. കായപ്പൊടിയും കൂടെ ഒക്കെ ഇട്ടപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ഒരു മണവും ടേസ്റ്റുമാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ അങ്ങോട്ട് പുരട്ടിയിട്ട് ഇനി ഒരു 5 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളിത് പൊരിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് പുരട്ടിക്കൊണ്ട് നിന്നപ്പോൾ എൻ്റെ ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മച്ചായി ഞാനും കൂടെ കഥ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു പാനടുപ്പിലേക്ക് വെച്ചു, കുറച്ച് കറിവേപ്പിലെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മുടെ മത്തി ഓരോന്നായിട്ട് പെറുക്കിയിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക്, ഉമ്മ കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട് അനിയത്തിയുടെ വീട്ടിലാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി കാണും. അപ്പോൾ ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മയുടെ സംസാരത്തിന് ഞാൻ ചെവി കൊടുക്കുന്നുമുണ്ട് കേട്ടോ. ഉമ്മ പറയുന്ന എല്ലാം കേട്ട് ഞാൻ അതിന് മറുപടികളും കൊടുക്കുന്നുണ്ട്. എനിക്കറിയാം അച്ഛൻ അപ്പുറത്തെ അച്ഛൻ അങ്ങനെയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. നഷ്ടമാണ് അത്, നമുക്ക് നഷ്ടമാണ്. അതെ, ആരിരിക്കുന്നു. അപ്പം നമ്മുടെ മത്തിയെല്ലാം ഞാൻ എണ്ണയ്ക്കകത്തോട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുടുംബ വീട്ടിലും കുറേ തേങ്ങ കിടപ്പുണ്ട്, നമുക്കും തേങ്ങയുണ്ട്. അപ്പോൾ അതെല്ലാം പൊതിച്ചിട്ട് തൂക്കി കൊടുത്താൽ എണ്ണ കിട്ടും. അപ്പോൾ ആ കഥയാണ് ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് മീനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അതാ നമ്മൾ മീൻ ഇനി വറുത്ത് കോരിയെടുത്തു. ഇനി നമ്മൾ അതിലേക്ക് ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, ചെറിയ പിന്നെ വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഫിഷ് മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും നമ്മളുടെ എത്രയും നമുക്ക് ചാറ് വേണോ അതിനനുസരിച്ച്, അല്ലെങ്കിൽ ഗ്രേവി എത്രയും വേണോ അതിനനുസരിച്ച് എടുക്കുക. കറിവേപ്പില, ഇത് ഇത്രയും സംഭവങ്ങളും കൂടി നമ്മൾ മീൻ വറുത്ത എണ്ണയ്ക്കകത്തോട്ട് തന്നെയാണ് നമ്മൾ ഈ ഇപ്പം ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ മത്തി വറുത്തെടുത്തില്ലേ, മീൻ വറുത്തെടുത്ത ആ എണ്ണയ്ക്കകത്ത് തന്നെ അതിലെ കരടൊക്കെ നമ്മൾ ഇനി കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞ് പോവില്ലെങ്കിൽ അതിൻ്റെ പൊടിയൊക്കെ അതിൽ കിടന്നാൽ കരിയും. അപ്പം ഞാൻ പതുക്കെ ഒന്ന് ചരിച്ച് വെച്ചുകൊണ്ട് എടുത്ത്, അപ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് പോരാന്ന് തോന്നിയാൽ മാത്രം ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ആ എണ്ണ മാത്രം മതി. അതിലേക്ക് നമ്മൾ, ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ
ഒരു മൂന്നാല് നിങ്ങൾക്ക് വേണ കടുക് ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഉലുവ ആണ് ഇടുന്നത്. നമ്മൾ മീനായതുകൊണ്ട് ഉലുവ ഇടുന്നതാണ് ടേസ്റ്റ്. കണ്ടോ, അപ്പോൾ അതാ നമ്മുടെ പിന്നെ അതൊന്ന് പൊട്ടി ഉലുവ പൊട്ടി വന്നപ്പോൾ നമ്മൾ വെളുത്ത് സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ഇനി നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഞാനത് ഇതൊന്ന് വഴണ്ട് ഒന്ന് ഇതായിട്ട് നമുക്ക് രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വഴുതട്ടെ. ഒരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഓൾറെഡി നമ്മുടെ മീൻ വറുത്തതിന് ഉപ്പുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. നമ്മൾ രണ്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് പച്ചമുളകാണ്, വലിയ പച്ചമുളക് ആയതുകൊണ്ട് ഒരു മൂന്ന് പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമുക്ക് ഏത് മീനും ഇതുപോലെ തന്നെ റോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം മത്തി നല്ല നെയ്മത്തി കേട്ടോ, കണ്ടിട്ട് കൊതി വരുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്നും നമ്മൾ മുളകിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ പീര വറ്റിക്കുക, അതല്ലെങ്കിൽ തേങ്ങ അരച്ച് ഒഴിച്ച് കറി പോലെ വയ്ക്കുക, വലിയ പൊള്ളിക്കുക, ഇതൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരു വെറൈറ്റി ആയിക്കോട്ടെ. നമ്മൾ ദിവസവും ഒരേ തരം ഫുഡ് തന്നെ കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പാവും. അതേസമയത്ത് നമ്മൾ ഒന്ന് മാറ്റി പിടിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. ഒരു തക്കാളി കൂടി മുറിച്ച് അതിലേക്ക് ഇങ്ങിട്ട് കൊടുക്കുവാണ് കേട്ടോ. നല്ല പഴുത്ത തക്കാളി, തക്കാളി കൂടി അതിലോട്ട് കിടന്നൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ആവട്ടെ. നമ്മുടെ തക്കാളി എത്രടാ നന്നായിട്ടൊന്ന് ഉടഞ്ഞു ചേർന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം സാധനങ്ങളുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രയും ഗ്രേവി വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമുക്കിത് ഈ മസാലക്കകത്തോട്ട് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമുക്ക് പൊടിയൊന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശകലം ഒരു കാൽ കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് പച്ച ചൊവയൊക്കെ മാറി നല്ല മണം, മൂത്ത മണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയത്ത് നിങ്ങൾക്ക് ഗ്രേവി എത്രയും വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ മുട്ടയൊക്കെ റോസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ അതിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. നമുക്ക് തന്നൊരു ഒരു ഒരു രണ്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്തായാലും മീനല്ലേ, നമുക്ക് ഒരു ഒരു ചുള പുളി കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ശരി, ഒരു ശകലം പുളിയുടെ ഇത് വേണ്ടേ. അപ്പം നമ്മൾ പുളി കൂടി ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഗ്രേവി എത്ര തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കാം, ശരി ലൂസ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. എല്ലാം വെള്ളം നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മത്തി റോസ്റ്റ് ചെയ്യാനുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾ നമ്മുടെ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കാൻ പോവാം. താണ്ട നമ്മുടെ മത്തിക്കുട്ടന്മാരിവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് ഗ്രേവി ഒന്ന് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വാരി ഇട്ട് കൊടുക്കാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അതാണ് നമ്മുടെ മീന് ഓരോന്നായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ട് എടുത്ത് വെച്ചു കൊടുക്കുക കണ്ട. കണ്ടോ, ഇനി നമ്മള് അത് മുകളിലേക്ക് കുറച്ച് കോരി കോരി ഇട്ട് കൊടുക്കുക. നമുക്ക് ഞാനിതൊന്ന് കോരി ഇട്ടിട്ട് കാണിക്കാം. നമ്മുടെ മത്തി എല്ലാം പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. മസാല അതിൻ്റെ മുകളിലേക്ക് കോരി ഇട്ട് കൊടുത്ത് കണ്ടോ. നമുക്കൊന്ന് ചെറിയ തീയിലൊന്ന് ആ മസാല ഒന്ന് മീനിൻ്റെ അകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കിടിലെ മത്തി റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ അങ്ങോട്ട് മണം ഉണ്ടല്ലോ. ഓ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ കുത്തി തുളച്ച് കയറുകയാണ്. സത്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാനിതൊരു വലിയ അതിശയോക്തിയായിട്ട് പറയുകയല്ല, നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ നാടൻ മത്തിയാണ് ഒന്നാമത്. രണ്ടാമത്, ഇത് ഓവറായിട്ട് നമ്മൾ പൊരിക്കുന്ന സമയത്ത് ഓവറായിട്ട് പൊരിച്ച് എടുക്കരുത് കേട്ടോ. നമുക്കൊന്ന് പിച്ചി എടുക്കാൻ പാകത്തിന് മുരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ, നമ്മൾ പാത്രത്തിലേക്ക് കോരി അങ്ങോട്ട് വെക്കുകയാണ്. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കണ്ട ഇങ്ങനെ നമ്മൾ ആ ഗ്രേവിയോട് കൂടി മത്തി ഇങ്ങനെ അങ്ങോട്ട് പിച്ചി കഴിക്കുമ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ഒന്ന് വായിലൊന്ന് കടിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതണ്ട, നമ്മളതെല്ലാം ഒരു പാത്രത്തിലേക്കൊന്ന് കോരി വെക്കുകയാണ്. ഇതെല്ലാം പൊടിയാതെ നമ്മൾ ഒരുപാട് ഓവറായിട്ടിട്ടൊക്കെ ഇളക്കാതൊക്കെ എടുക്കാനും ഒന്നും പൊടിയത്തില്ല. ആ ഗ്രേവി കുറച്ച് കോരി ആ മത്തിയുടെ പുറത്തേക്ക് അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. അപ്പം നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. നിങ്ങളൊരു രസമോ അല്ലെങ്കിൽ ഒരു മോര് പച്ചമോരോ മോര് കാച്ചിയതോ മാത്രം മതി ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ. അല്ലേ, വേറെ ഇനി ഇതിപ്പോൾ വേറെ ഒന്നും ഇല്ലെങ്കിൽ പോലും ഇത് മാത്രം മതി. അടിപൊളിയാണ് കേട്ടോ. കഴിച്ചാൽ നമുക്ക് മതി വരത്തില്ല. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മത്തി അത്ര നിസാരക്കാരനൊന്നുമല്ല കേട്ടോ. അപ്പോൾ ദാ നമ്മൾക്കിനി ചൂട് ചോറിനൊപ്പം ഇതങ്ങോട്ട് എടുത്തിട്ട് ചോറങ്ങോട്ട് ഉരുട്ടി ഇതിലേക്കൊന്ന് മുക്കി കുറച്ച് മീനും കൂടെ ഒക്കെ അങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചാലുണ്ടല്ലോ. എൻ്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും ഓർക്കത്തില്ല എന്ന പറഞ്ഞതുപോലെ നിങ്ങൾ കപ്പ ഒഴുകിയതിൻ്റെ ഒപ്പമോ ചോറ് എന്തിൻ്റെ ഒപ്പവും കഴിച്ചോളൂ, സൂപ്പറാണേ. അപ്പോൾ അതാണ്ട ഞങ്ങൾ ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ താണ്ട അങ്ങോട്ട് അദ്ദേഹത്തിനാണ് ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ ദാ നിങ്ങൾ അഭിപ്രായം കൂടി നമുക്കൊന്ന് ചോദിക്കാം. ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എത്ര പേർ ഇഷ്ടപ്പെട്ടു എന്നുള്ള അറിയാനാണ്. അപ്പോൾ ഉമ്മച്ച കുളിയും നമസ്കാരവും ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഞാൻ ഉമ്മായിക്ക് ചോറ് വിളമ്പി കൊടുത്തു. എനിക്ക് ഞാൻ എന്താ ചോറങ്ങോട്ട് ഇടുകയാണ്. പിന്നെ കഴിക്കുന്നവരുടെ മൂക്ക് മൂത്ത കഴിപ്പിക്കാം. കറിവേപ്പില അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ട് എൻ്റെ ആ വെളുത്തുള്ളി കണ്ടോ, ആ വെളുത്തുള്ളി അതിനോടുകൂടി ഇങ്ങനെ അങ്ങോട്ട് പിച്ചി എടുത്തിട്ടുണ്ടല്ലോ. വാ, ചുക്കൂടെ അങ്ങോട്ട് മീൻ പിച്ചുവാ. ഞാൻ മത്തി നല്ല നല്ല നെയ് പോലത്തെ മത്തി കണ്ടോ. നമുക്കൊരു ഇച്ചിരി തൈര് കൂടി ഉപ്പിലിട്ട നാരങ്ങ കടു മാങ്ങ അച്ചാർ ഇത്ര മതി. സൂപ്പറല്ലേ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. ഏത് മീനും നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ മത്തിയുണ്ടല്ലോ. ഹോ ഹാ ഹൂ, നിങ്ങൾ എന്നെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുമെന്ന് എനിക്കറിയാം. എന്നാലും വേണ്ടൂല, അതാണ്ട് എങ്ങനെ എനിക്ക് കൊതിപ്പിക്കാൻ പറ്റത്തുള്ളൂ. കണ്ട പച്ചനാരങ്ങ ഉപ്പിലിട്ടതാണിത്, പച്ചനാരങ്ങ. അപ്പോൾ ഞാൻ വെറുതെ ഒരു രസത്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ചോറ് ഉരുട്ടുന്നത് കയ്യിൽ പറ്റിക്കരുതെന്ന് എല്ലാവരും പറയും, പക്ഷേ ഞാൻ ഇങ്ങനെ അങ്ങ് ശീലിച്ചു പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും.